പാലക്കാട് ഒലവക്കോട് താണാവ് റോഡ് തകർന്നിട്ട് 10 വർഷം. നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിട്ടും റോഡ് അറ്റകുറ്റപ്പണിക്ക് നടപടിയായിട്ടില്ല. റോഡിലെ കുഴികളിൽ വീണ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ ഡ്രൈവർമാരും സമീപത്തെ കടയുടമകളും ചേർന്ന റോഡിലെ കുഴികൾ മൂടി. എന്നാൽ റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷന്റെ പിൻവശത്തേക്ക് പോകുന്ന പഴയ കോഴിക്കോട് റോഡിന്റെ ഭാഗമാണ് താണാവ് റോഡ്. പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള ഈ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി നവകേരള സദസ്സിലടക്കം നാട്ടുകാർ പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. വേനൽക്കാലമായാൽ പൊടിശല്യം ഇവിടെ രൂക്ഷമാകും. മഴയായാൽ 2 അടിയിലധികം താഴ്ചയുള്ള കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും സാധാരണമാണ്. അപകടം പതിവായതോടെയാണ് സമീപത്തെ കടക്കാരും റെയിൽവേ സ്റ്റേഷനിലേക്ക് സ്ഥിരം വരാറുള്ള ലോറിക്കാരും നാട്ടുകാരും ചേർന്ന് 12 ലോഡ് കോറി വേസ്റ്റ് ഇറക്കി റോഡിലെ കുഴികൾ മൂടിയത്. 10 വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെയാണ്. PW തന്നെ മുനിസിപ്പാലിറ്റി റോഡായിട്ടാണ് പെടുക. പഴയ കാലിക്കറ്റ് റോഡാണത്. കോഴിക്കോട് പാലം പേരും മുന്നേ ഉള്ളതായിരുന്നു ഈ റോഡ്. എത്ര പരാതി കൊടുത്തിട്ടും ഒന്നും കാര്യമില്ല. ഓട്ടം മുങ്ങും, കാറ് മുങ്ങും, ബൈക്കിൻ്റെ സൈലൻസറൊക്കെ ഉള്ളിൽ പോകും. കുറേ പേര് വീഴുന്നുണ്ട് വണ്ടി ബൈക്ക് കയറ്റ്. അറ്റകുറ്റപ്പണി നാട്ടുകാർ എല്ലാവരും കൂടി ചേർന്ന്, ലോറിക്കാരെ കൂടി ചേർന്ന് പിരിവെടുത്താണ് ചെയ്തത് എല്ലാവരും കൂടി. 45,000 രൂപ മുടക്കി കുഴികൾ മൂടിയെങ്കിലും മഴ കനക്കുമ്പോൾ വീണ്ടും കുഴികൾ രൂപപ്പെടും. ലോഡ് നിറച്ച ലോറികളടക്കം പോകുന്ന റോഡ് വീണ്ടും തകരാൻ അധികം താമസമില്ലെന്നും റോഡ് കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷിക്കണമെന്നുമാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇതുവരെയും ഇവർ ഞങ്ങൾ പരാതി നിറയെ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും ഇവർ ഒരു പരാതി ഏറ്റെടുത്തിട്ടില്ല. ഇപ്പം ഞങ്ങൾ സ്വയം 45,000 രൂപ ഇതിലിപ്പോൾ മുടക്കിയിട്ടുണ്ട്. 6 യൂണിറ്റ് മെറ്റലടിച്ചു, JCV വാടക 10,000 രൂപ വാടക, അങ്ങനെ മൊത്തം വന്നിട്ട് 12 യൂണിറ്റ്, 6 ആറും 12 യൂണിറ്റ് ഇപ്പോൾ മെറ്റലടിച്ചിട്ട് 45,000 രൂപ ഇതിൽ ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാർ പിരിച്ച് ഇതിന് മെറ്റലിട്ടിരിക്കുകയാണ്. ഇപ്പോൾ റോഡിന്റെ അറ്റകുറ്റപ്പണിക്കായി നിരവധി തവണ അപേക്ഷ കൊടുത്തിരുന്നതായും സർക്കാർ ബോധപൂർവം അവഗണിക്കുകയാണെന്നും വാർഡ് കൗൺസിലർ ആരോപിച്ചു. ജനം പാലക്കാട്.